കൊമേഴ്സ് നോളജ് ജേസൺ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന സബ്ജക്ട് സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്. എം കോം വിദ്യാർത്ഥികളുടെ നാലാമത്തെ സെമിസ്റ്ററിലെ സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന സബ്ജക്റ്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സബ്ജക്റ്റ് ആണ്. അതുപോലെ തന്നെ വളരെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ വീഡിയോ ഇടാമോ എന്ന്. അങ്ങനെ അതിന്റെ ഒരു ഫലമായിട്ടാണ് സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തീരുമാനമായത്. ഓക്കെ, നമുക്ക് സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മൊഡ്യൂൾ 3 ഓഫ് സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മൊഡ്യൂൾ 3 ഓഫ് സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ദാറ്റ് ഈസ് മെയിൻലി ഫോക്കസ്ഡ് ഓൺ ലീസ് ഫിനാൻസിങ്. ലീസ് ഫിനാൻസിങ്ങിലാണ് പ്രധാനമായിട്ടും നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, ലീസ് ഫിനാൻസിംഗ് ആണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ലീസ് ഫിനാൻസിംഗ് എന്ന് പറയുന്നത്. ലീസ് ഫിനാൻസിങ്ങിന്റെ ഒരുപാട് തിയറച്ചിക്കൽ ആസ്പെക്ട്സിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. പ്രോബ്ലമാറ്റിക്കൽ ആസ്പെക്ടിനേക്കാളും ലീസ് ഫിനാൻസിങ്ങിൽ കൂടുതൽ ചോദ്യങ്ങൾ കണ്ടുവരുന്നത് തിയറച്ചിക്കൽ ആസ്പെക്ട്സിൽ നിന്നാണ്. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ലീസ് ഫിനാൻസിങ് എന്താണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. യു ജി സി നെറ്റ് ജെ ആർ എഫ് കൊമേഴ്സ് ഓൺലൈൻ ക്ലാസ്സുകൾ മലയാള ലാംഗ്വേജിൽ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ടൈം കിട്ടുമ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുക. ഓക്കെ, നമുക്ക് സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ലീസ് ഫിനാൻസിങ് എന്ന ഭാഗത്തേക്ക് കടക്കാം. ഓക്കെ, സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പാർട്ട് 1 ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത പാർട്ട് ഉടൻ തന്നെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കറക്റ്റ് ടൈമിൽ വീഡിയോ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് ലീസ് ഫിനാൻസിംഗിലേക്ക് കടക്കാം. ഓക്കെ, ലീസ് ഫിനാൻസിങ്ങിന്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ലീസ് ഫിനാൻസിന്റെ മീനിങ് ആണ്. ഓക്കെ, വാട്ട് ഈസ് ലീസിംഗ്, എന്താണ് ലീസിംഗ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, ലീസിംഗ് ഈസ് ആൻ അറേഞ്ച്മെന്റ് ഓർ എഗ്രിമെന്റ് ബിറ്റ്വീൻ ടു പാർട്ടീസ്. ഓക്കെ, ശ്രദ്ധിക്കാം, രണ്ട് പാർട്ടികൾ തമ്മിലുള്ള എഗ്രിമെന്റ് അല്ലെങ്കിൽ അറേഞ്ച്മെന്റിനെയാണ് ലീസിംഗ് എന്ന് പറയുന്നത്. നോട്ടിച്ച്, ലീസിംഗ് ഈസ് ആൻ അറേഞ്ച്മെന്റ് ബിറ്റ്വീൻ ടു പാർട്ടീസ് ലെസർ ഓർ ലെസ്സി. ലീസിംഗിന്റെ മീനിങ് സാധാരണഗതിയിൽ വൺ വേർഡ് ആയിട്ട് ചോദിക്കാറുള്ളൂ. ഓക്കെ, ജസ്റ്റ് ലുക്ക് ഇറ്റ്, ലീസിംഗ് ഇസ് ആൻ അറേഞ്ച്മെന്റ് ബിറ്റ്വീൻ ടു പാർട്ടീസ്, രണ്ട് പാർട്ടികൾ തമ്മിലുള്ള അറേഞ്ച്മെന്റിനെയാണ് ലീസിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഹിയർ ടു പാർട്ടീസ്, സിമ്പിൾ എക്സാമ്പിളിലൂടെ ലീസിംഗ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായി തരാം. എ ആൻഡ് ബി രണ്ട് പേഴ്സൺസ് ആണ്. എ ആൻഡ് ബി, ഓക്കെ, എ ഈസ് ദ ഓണർ ഓഫ് ദ അസെറ്റ്, എ ഈസ് ദ ഓണർ ഓഫ് ദ അസെറ്റ്, ബി ഈസ് ദ യൂസർ ഓഫ് ദ അസെറ്റ്. ഓക്കെ, ഹിയർ എ എന്ന് പറയുന്നത് അതിന്റെ അസെറ്റിന്റെ ഓണർ ആണ്, ബി അതിന്റെ യൂസ് ചെയ്യുന്ന ആളാണ്, പാഠത്തിനടുത്ത ആളാണ്, അതായത് ലീസിനടുത്ത ആളാണ്. ഇവിടെ എനെ നമുക്ക് ലെസ്സർ എന്ന് പറയാൻ വേണ്ടി പറ്റും, ലെസ്സർ എന്ന് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, ലെസ്സർ എന്ന് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, ദെൻ ബി എ നമുക്ക് ലെസ്സി എന്ന് പറയാൻ വേണ്ടി പറ്റും, ലെസ്സി എന്ന് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. ഓണർ ഓഫ് ദ അസെറ്റിനെ ലെസ്സർ എന്നും യൂസർ ഓഫ് ദ അസെറ്റിനെ ലെസ്സി എന്നും പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇവിടെ ബി ആയിട്ടുള്ള ലെസ്സി അതായത് യൂസർ ഓണർ ആയിട്ടുള്ള എയുടെ കയ്യിൽ നിന്ന് മെഷീനറി ലീസിനെടുക്കുകയാണ് വിചാരിക്കാം, മെഷീനറി ലീസിനെടുക്കുകയാണ് വിചാരിക്കാം. ഓക്കെ, മെഷീനറിയാണ് എന്ത് ചെയ്യുന്നത്, ബി ലീസിനെടുക്കുന്നത്. ഈ മെഷീനറിയുടെ ഓണർ ആരാണ്, എ ആണ്. ഈ മെഷീനറി യൂസ് അതായത് പാട്ടത്തിനെടുക്കുന്നത് ആരാണ്, ബി ആണ്. ഓക്കെ, ഇവിടെ ബി എക്ക് കൊടുക്കേണ്ട ഒരു പണമുണ്ട്, ആ പണത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ, ലീസ് റെന്റൽസ്. ഓക്കെ, ലീസ് റെന്റൽസ്, ലീസ് റെന്റൽസ്, നോട്ട് ദ പോയിന്റ്. ലെസ്സി അതായത് യൂസർ ഓഫ് ദ അസെറ്റ് ലെസ്സർക്ക് കൊടുക്കുന്ന, ഓണർ ഓഫ് ദ അസെറ്റിന് കൊടുക്കുന്ന പ്രതിഫലത്തിനെയാണ് എന്നത് പറയാം, ലീസ് റെന്റൽസ് എന്ന് പറയുക. ഓക്കെ, നോട്ട് ഇറ്റ്, ലീസ് റെന്റൽസ്. ഓക്കെ, ഇവിടെ ഓണർ ഓഫ് ദ അസെറ്റ് യൂസർ ഓഫ് ദ അസെറ്റ് ആയിട്ടുള്ള ബിക്ക് അസെറ്റ് യൂസ് ചെയ്യാനുള്ള അധികാരം മാത്രമാണ് കൊടുക്കുന്നത്. ഓക്കെ, അസെറ്റിന്റെ ഓണർഷിപ്പ് എപ്പോഴും ആരുടെ കയ്യിൽ തന്നെ ആയിരിക്കും, ഓണർ ആയിട്ടുള്ള എയുടെ കയ്യിൽ തന്നെ ആയിരിക്കും. ഓക്കെ, അസെറ്റ് യൂസ് ചെയ്യാനുള്ള അധികാരം പെർമിഷൻ മാത്രമാണ് ബിക്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ എഴുതാം, ലെസ്സർ ഗിവ്സ് റൈറ്റ് ടു യൂസ് ദ അസെറ്റ് ടു ദ ലെസ്സി. ലെസ്സർ ലെസ്സിക്ക് അസെറ്റ് യൂസ് ചെയ്യാനുള്ള അസെറ്റ് റൈറ്റ് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, കൊടുക്കുന്നുള്ളൂ. ഓണർഷിപ്പ് റിമൈൻസ് ഫ്രം ദ ലെസ്സർ.
ഓണറുടെ കയ്യിൽ തന്നെയായിരിക്കും എന്ന് പറയുന്നത് ഓണർഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ലെസ്സി ഗിവ്സ് ലീസ് റെന്റൽസ് ടു ദ ലെസ്സർ. ഓക്കെ, ഇവിടെ ലെസ്സി ലെസ്സർക്ക് കൊടുക്കുന്ന എമൗണ്ടിനെ പറയുന്നതാണ് ലീസ് റെന്റൽസ് എന്ന് പറയുന്നത്. ഇത് ബേസ് ആണ്, വളരെ ബേസ് മാത്രമാണ് ഇപ്പൊ പറഞ്ഞത്. ഇന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലീസിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കാനുണ്ട്. ഓക്കെ, നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാം. ഓക്കെ, ടൈപ്സ് അല്ലെങ്കിൽ ഫോംസ് ഓഫ് ലീസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. റിപ്പീറ്റിംഗ് നേച്ചറുള്ള ചോദ്യങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ഏരിയയാണ്. ഓക്കെ, ടൈപ്സ് അല്ലെങ്കിൽ ഫോംസ് ഓഫ് ലീസിങ്. ലീസിങ്ങിനെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ഫിനാൻഷ്യൽ ലീസ്, അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് ലീസ്. ഓക്കെ, ഈ ഫിനാൻഷ്യൽ ലീസിനെ നമുക്ക് വീണ്ടും തരംതിരിക്കാം. സെയിൽ ആൻഡ് ലീസ് ബാക്ക് ലീസ്, ലിവറേജ് ലീസ്, ഡയറക്ട് ലീസിംഗ്, പ്രൈമറി ആൻഡ് സെക്കൻഡറി ലീസിംഗ്. ഓക്കെ, ഇതൊക്കെ ഫിനാൻഷ്യൽ ലീസിംഗിന്റെ ഫോംസ് ആണ്. ഓക്കെ, ലീസിങ്ങിനെ പ്രധാനമായിട്ടും രണ്ടായി തിരിക്കാം, ഫിനാൻഷ്യൽ ലീസ് ആൻഡ് ഓപ്പറേറ്റിംഗ് ലീസ്. ഫിനാൻഷ്യൽ ലീസ് എഗെയിൻ ക്ലാസിഫൈഡ് ഇൻ ടു ഫോർ കാറ്റഗറീസ്: സെയിൽ ആൻഡ് ലീസ് ബാക്ക് ലീസ്, ലിവറേജ് ലീസ്, ഡയറക്ട് ലീസിംഗ്, പ്രൈമറി ആൻഡ് സെക്കൻഡറി ലീസിംഗ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോന്നും നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. റിപ്പീറ്റഡ് നേച്ചറിൽ ചോദ്യം ചോദിക്കുന്ന ഒരു ഏരിയ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ടൈപ്പ് ഓഫ് ലീസിംഗിൽ ഫിനാൻഷ്യൽ ലീസിംഗ് വേഴ്സസ് ഓപ്പറേറ്റ് ലീസിംഗ് വളരെ റിപ്പീറ്റഡ് നേച്ചർ ആണ്, അതുകൊണ്ട് തന്നെ വളരെ ഫോക്കസ് ചെയ്യുക ഈ ഒരു ഭാഗ്യം, ഈ ഒരു ഭാഗം. ഓക്കെ, ഫിനാൻഷ്യൽ ലീസ് ആൻഡ് ഓപ്പറേറ്റിംഗ് ലീസ് തമ്മിലുള്ള ഡിഫറൻസ്. ഓക്കെ, ആദ്യം നമുക്ക് ഫിനാൻഷ്യൽ ലീസ് എന്താണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഫിനാൻഷ്യൽ ലീസിൽ അറ്റ് ദ എൻഡ് ലീസ് പീരീഡിന്റെ എൻഡ് സമയത്ത്, അതായത് അവസാനിക്കുന്ന പീരീഡിൽ, ഓണർഷിപ്പ് ഈസ് ട്രാൻസ്ഫർഡ് ടു ലെസ്സി. ഓക്കെ, ഫിനാൻഷ്യൽ ലീസിൽ, ഫിനാൻഷ്യൽ ലീസ് കഴിയാനാവുന്ന സമയത്ത് ഓണർഷിപ്പ് ആരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും? ലെസ്സിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. വളരെ സിമ്പിൾ എക്സാമ്പിളിലൂടെ ഞാൻ പറഞ്ഞുതരാം. രണ്ട് ആൾക്കാരുണ്ടെന്ന് വിചാരിക്കാം, എ ആൻഡ് ബി. ഓക്കെ, ഫിനാൻഷ്യൽ ലീസിന്റെ എക്സാമ്പിൾ ആണ്, വളരെ സിമ്പിൾ എക്സാമ്പിൾ ആണ്. എ ആൻഡ് ബി. ഓക്കെ, എ എന്ന് പറയുന്ന ഒരു കാർ കമ്പനിയാണ്, ബി എന്ന് പറയുന്ന കാർ ലോണിന് എടുത്ത ആളാണ്. ഓക്കെ, ബി എന്ന് പറയുന്ന ആള് എ എന്ന് പറയുന്ന കാർ കമ്പനിയിൽ നിന്നും എന്ത് ചെയ്തു? കാർ ലോണിന് എടുത്തു. ഓക്കെ, ബി എന്ത് ചെയ്യേണ്ടി വരും? ഓരോ ടൈം കഴിയുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ബി എന്ത് ചെയ്യേണ്ടി വരും? ലീസ് റെന്റൽസ്, അതായത് ഓരോ മാസം എന്ത് ചെയ്യേണ്ടി വരും? ലോൺ തിരിച്ചടക്കേണ്ടി വരും അല്ലേ. ബി എന്ത് ചെയ്യേണ്ടി വരും? ലോൺ തിരിച്ചടക്കേണ്ടി വരും. അറ്റ് ദ എൻഡ്, അവസാനം, അതായത് കോൺട്രാക്ട് കഴിയാനാവുന്ന സമയത്ത് ബി മുഴുവൻ എമൗണ്ട് ലോൺ തിരിച്ചടക്കും. ഓക്കെ, മുഴുവൻ എമൗണ്ട് ലോൺ തിരിച്ചടച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഓണർ ആരാണ്? എ അല്ല, ബി ആണ്. ഓക്കെ, അതായത് കാർ ലോണിനെടുത്ത ആളാണ് എന്ത് ചെയ്യുക? അറ്റ് ദ എൻഡില് ഇതിന്റെ ഓണറായി മാറുക. അതാണ് ഇവിടെ പറയുന്നത്, അറ്റ് ദ എൻഡ് ഓണർഷിപ്പ് ഈസ് ട്രാൻസ്ഫർ ടു ലെസി, ദാറ്റ് ഈസ് യൂസർ ഓഫ് ദ അസറ്റ്. ഓണർഷിപ്പ് ആരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും? കാർ കമ്പനിയിൽ നിന്നും ബിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതായത് കാർ കമ്പനിയായ എയിൽ നിന്നും കാർ ലോൺ എടുത്ത ബിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും, ലോൺ എമൗണ്ട് മുഴുവനായി തിരിച്ചടക്കുന്ന സമയത്ത്. അതാണ് ഇവിടെ പോയിന്റ്, അറ്റ് ദ എൻഡ്. വളരെ സിമ്പിൾ എക്സാമ്പിളിലൂടെയാണ് നിങ്ങൾക്ക് പറഞ്ഞതായിട്ടുള്ളത്, അറ്റ് ദ എൻഡിൽ ഓണർഷിപ്പ് ഈസ് ട്രാൻസ്ഫർ ടു ലെസി, നോട്ട് ഇറ്റ്. ദെൻ മെയിൻ്റെനൻസ്, ഈ കാലയളവിൽ ഉണ്ടാകുന്ന കാർ, നമ്മൾ ഈ സെയിം എക്സാമ്പിൾ എടുക്കാം, ഈ കാലയളവിൽ ഉണ്ടാകുന്ന കാറിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ആരാണ് ശരിയാക്കുന്നത്? ലെസ്സിയാണ്, അതായത് യൂസർ ഓഫ് ദ അസറ്റ് ആണ്. കാർ ലോണെടുത്തതിന് ശേഷം ആ കാറിന് വരുന്ന എല്ലാ മെയിൻ്റനൻസും, അതുപോലെ തന്നെ ആ കാറിൻ്റെ റിപ്പയർ ചെലവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് ആരാണ്? യൂസർ ഓഫ് ദ അസറ്റ് ആണ്. ഇവിടെയുള്ള എക്സാമ്പിൾ ആരാണ്? ബി ആണ്. ബി ആണ് ഇവിടെ ലോൺ ആയിട്ട് കാർ എയിൽ നിന്ന് എടുത്തത്. ഓക്കെ, അപ്പൊ ബി ആണ് മെയിൻ്റനൻസ് ചെലവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആരാണ് നോക്കുന്നത്? ഡൺ ബൈ ലെസ്സി, യൂസർ ഓഫ് ദ അസറ്റ്. ഓക്കെ, ദെൻ ലോങ് പീരീഡ്, ദാറ്റ് ഈസ് ഇമ്പോർട്ടൻ്റ് പോയിന്റ്. ഫിനാൻഷ്യൽ ലീസ് ഇൻവോൾവ്സ് എ ലോങ് പീരീഡ്. ഓക്കെ, ഫിനാൻഷ്യൽ ലീസ് എന്ന് പറയുന്നത് ഒരു ലോങ് പീരീഡിലേക്കാണ്. നമുക്ക് ഈ എക്സാമ്പിൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ നാലോ അഞ്ചോ വർഷത്തേക്കാണ് നമ്മൾ എന്ത് ചെയ്യുക? ഒരു കാർ ലോൺ എടുക്കുക അല്ലേ. നാലോ അഞ്ചോ വർഷത്തിന് ശേഷമായിട്ട് എന്ത് ചെയ്യുക? ആ കാർ നമ്മളുടെ സ്വന്തമാവുക. ഓക്കെ, ലോൺ എമൗണ്ട് തിരിച്ചടക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് ഇൻവോൾവ് ലോങ് പീരീഡ് അല്ലേ, ലോങ് പീരീഡ് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഓപ്പറേറ്റിംഗ് ലീസ് നോക്കാം. ഓണർഷിപ്പ് റിമെയിൻസ് വിത്ത് ദ ലെസ്സർ. ഓക്കെ, ഓപ്പറേറ്റിംഗ് ലീസിൽ ഓണർഷിപ്പ് റിമെയിൻസ് വിത്ത് ദ ലെസ്സർ, നോട്ട് ദ പോയിന്റ്. വളരെ സിമ്പിൾ എക്സാമ്പിളിലൂടെ, ഒരു മൂന്നോ നാലോ മാസത്തേക്ക് ഒരു മെഷീനറി എ എന്ന് പറയുന്ന ആൾ ബി എന്ന് പറയുന്ന ആൾക്ക് ലീസിന് കൊടുത്തു എന്ന് വിചാരിക്കുക. ഓക്കെ, മൂന്നോ നാലോ മാസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഓക്കെ, ലെസ്സി എന്ത് ചെയ്യണം? ആ അസറ്റ് തിരിച്ച് ഓണർക്ക് കൊടുക്കണം. ഓക്കെ, അതായത് ഇൻവോൾവിങ് എ ഷോർട്ടർ പീരീഡ് അല്ലേ. ഫിനാൻഷ്യൽ ലീസിംഗ് പോലെ അറ്റ് ദ എൻഡിൽ, ഫിനാൻഷ്യൽ ലീസിൽ എങ്ങനെയാണ് പറഞ്ഞത്, അവസാനമാവുന്ന സമയത്തേക്കും ഓണർഷിപ്പ് ആർക്ക് കിട്ടും? ലെസ്സിക്ക്, യൂസർ ഓഫ് ദ അസറ്റിന് കിട്ടും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ മാസത്തേക്കേ ഉണ്ടാവുള്ളൂ. ഓണർഷിപ്പ് റിമെയിൻസ് വിത്ത് ദ ലെസ്സർ, ലെസ്സർ ഓണർ ഓഫ് ദ അസറ്റിൽ തന്നെ ആയിരിക്കും എന്ത് ചെയ്യുക? ഓണർഷിപ്പ് ഉണ്ടാവുക. ഓക്കെ, മെയിൻ്റനൻസ്, ആ കാലയളവിൽ ഉണ്ടാവുന്ന അസറ്റിന് ഉണ്ടാവുന്ന
മെയിൻ്റനൻസ് മോഡിഫിക്കേഷൻ ഒക്കെ നടത്തുന്ന ആരാണ്? ലെസർ തന്നെയാണ്, അതിന്റെ ഓണർ തന്നെയാണ്. ഓക്കെ, ഇതാണ് വളരെ സിമ്പിൾ എക്സാമ്പിളിലൂടെ നമുക്ക് ഫിനാൻഷ്യൽ ലീസും ഓപ്പറേറ്റിംഗ് ലീസും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത്. ഓക്കെ, വളരെ റിപ്പീറ്റ് ആണ് ടീച്ചർ ചോദ്യമാണ് ഫിനാൻഷ്യൽ ലീസ് വേഴ്സസ് ഓപ്പറേറ്റിംഗ് ലീസ് എന്ന് പറയുന്നത്. ഓക്കെ, ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഇതാണ്, ഫിനാൻഷ്യൽ ലീസിൽ അറ്റ് ദ എൻഡ് ഓണർഷിപ്പ് ഈസ് ട്രാൻസ്ഫർ ടു ലെസി, ദാറ്റ് ഈസ് യൂസർ ഓഫ് ദ അസറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അതേസമയം ഓപ്പറേറ്റിംഗ് ലീസിൽ ഓണർഷിപ്പ് റിമെയിൻസ് വിത്ത് ദ ലെസർ. ഈ രണ്ട് പോയിന്റുകളും പ്രധാനമായിട്ടും ഓർത്തു വെക്കാം. ഓക്കെ, ഇനി നമുക്ക് മൂവ് ചെയ്യാനുള്ളത് ഈ ഫിനാൻഷ്യൽ ലീസിന്റെ കുറച്ച് ഫോംസ് ഉണ്ട്. ഓക്കെ, ഏതൊക്കെയാണ്? നേരത്തെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്, സെയിൽ ആൻഡ് ലീസ് ബാക്ക് ലീസ്, ലിവറേജ് ലീസ്, ഡയറക്ട് ലീസ്, പ്രൈമറി ആൻഡ് സെക്കൻഡറി ലീസ്. ഫോംസ് ഓഫ് ഫിനാൻഷ്യൽ ലീസ്, ഫിനാൻഷ്യൽ ലീസിന്റെ കുറച്ച് ഫോമുകളാണ്. അത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, വൺ വേർഡ് ചോദ്യങ്ങളാണ് ഈ ഫോംസ് ഓഫ് ഫിനാൻഷ്യൽ ലീസ് ചോദിക്കാൻ സാധ്യത. അതേസമയം ടൈപ്പ് ഓഫ് ലീസിംഗ് ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ സാധ്യത. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ലീസ് വേഴ്സസ് ഓപ്പറേറ്റിംഗ് ലീസ് കണ്ടിന്യൂസ് ആയി ചോദിക്കുന്ന ഒരു ഡിഫറൻസസ് ആണ്. ഓക്കെ, ഫിനാൻഷ്യൽ ലീസ് വേഴ്സസ് ഓപ്പറേറ്റിംഗ് ലീസ്. ഇനി നമുക്ക് ഫോംസ് ഓഫ് ഫിനാൻഷ്യൽ ലീസ് എന്തൊക്കെയാണെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോന്ന് നോക്കാം. ഓക്കെ, വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് അതിൽ നിന്ന് വരിക, ജസ്റ്റ് മീനിങ് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഓക്കെ, നോക്കാം. ഫോംസ് ഓഫ് ഫിനാൻഷ്യൽ ലീസ് എന്ന ഭാഗമാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, വൺ വേർഡിന് ഏറെ സാധ്യതയുള്ള ഭാഗമാണ്. ഓക്കെ, അതിൽ ഫോംസ് ഓഫ് ഫിനാൻഷ്യൽ ലീസിൽ ആദ്യത്തെ ഭാഗമാണ് സെയിൽ ആൻഡ് ലീസ് ബാക്ക് ലീസ്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ മീനിങ് ഞാൻ പറയാം. സെല്ലർ സെൽസ് അസറ്റ്സ് ടു ദ ബയർ. ഓക്കെ, ദെൻ സെല്ലർ ലീസസ് ഇറ്റ് ഫ്രം ബയർ. ഓക്കെ, വളരെ സിമ്പിൾ എക്സാമ്പിളിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ട് പേഴ്സൺസ് ഉണ്ടെന്ന് വിചാരിക്കുക, എ ആൻഡ് ബി. എ ഈസ് ദ സെല്ലർ, ഓക്കെ, ബി ഈസ് ദ ബയർ. എ എന്ന് പറയുന്ന ആൾ സെല്ലറാണ്, ബി എന്ന് പറയുന്ന ആൾ ബയറാണ്. എ മെഷീനറി ബിക്ക് വിറ്റു. ഓക്കെ, എ സെൽസ് മെഷീനറി ടു ബയർ. ഓക്കെ, എക്ക് പണത്തിന് ആവശ്യമുണ്ടായത് കൊണ്ടാണ്, ശ്രദ്ധിക്കുക, നോട്ട് ദിസ് പോയിന്റ്, ലിക്വിഡിറ്റി നീഡ്സ്. എക്ക് പണത്തിന് ആവശ്യമുണ്ടായത് കൊണ്ടാണ് മെഷീനറി ബിക്ക് വിറ്റത്. പക്ഷേ എക്ക് മെഷീനറി വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എക്ക് പണത്തിന് ആവശ്യം വന്നതുകൊണ്ട് എ ബിക്ക് വിറ്റു. പക്ഷേ എക്ക് എന്താണ്, ഈ മെഷീനറി വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എ ആയിട്ടുള്ള സെല്ലർ വിറ്റ സാധനം ബയറുടെ കയ്യിൽ നിന്ന് വീണ്ടും ലീസ് ബാക്ക് ചെയ്യും, ലീസിനെടുക്കും. ഓക്കെ, ഫസ്റ്റ് കേസ് ഇതാണ്, സെല്ലർ സെൽസ് അസെറ്റ് ടു ദ ബയർ. ഇവിടെ എ എന്ന് പറയുന്ന ആള് ബി എന്ന് പറയുന്ന ആൾക്ക് മെഷീനറി വിറ്റു. ദെൻ സെല്ലർക്ക് വളരെ അത്യാവശ്യമുള്ള മെഷീനറി ആയിരുന്നു വിറ്റത്. ആ മെഷീനറി അത്യാവശ്യമായതുകൊണ്ട് തന്നെ സെല്ലർ അത് എന്ത് ചെയ്തു, ബയറുടെ കയ്യിൽ നിന്ന് ലീസ് ബാക്കിന് എടുത്തു. ഓക്കെ, സെല്ലർക്ക് പണത്തിന് ആവശ്യമുണ്ടായതുകൊണ്ടാണ് വിറ്റത്. സെല്ലർക്ക് വളരെ അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ എന്ത് ചെയ്തു, ലീസ് ബാക്കിനെടുത്തു. ഓക്കെ, ലീസിനെടുത്തു, ബയറുടെ കയ്യിൽ നിന്ന് അത് ലീസിനെടുത്തു. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൺ വേർഡിന് വളരെ റിപ്പീറ്റഡ് ആയി ചോദിക്കുന്ന ഒരു ഭാഗമാണ് സെയിൽ ആൻഡ് ലീസ് ബാക്ക് എന്ന് പറയുന്നത്. ദെൻ ലിവറേജ് ലീസ്. ലിവറേജ് ലീസിൽ ലെസർ പർച്ചേസസ് ആൻഡ് അസെറ്റ് ബൈ യൂസിങ് ബോറോഡ് മണി. ഇവിടെ ഓണർ ബോറോഡ് മണി ഉപയോഗിച്ചുകൊണ്ട് പർച്ചേസ് ചെയ്യുന്നു. ഓക്കെ, ഓണർ ബോറോഡ് മണി ഉപയോഗിച്ചുകൊണ്ട്, അതായത് കടം വാങ്ങി ലോണൊക്കെ എടുത്തുകൊണ്ട് ഒരു അസെറ്റ് പർച്ചേസ് ചെയ്യുന്നു. അസെറ്റ് പർച്ചേസ് ചെയ്തതിനു ശേഷം, വാങ്ങിയതിന് ശേഷം ലീസസ് ഇറ്റ് ടു ദ ലീസി. ഓക്കെ, ആ അസെറ്റ് ലീസിന് കൊടുക്കുന്നു, ലെസ്സിക്ക് ലീസിന് കൊടുക്കുന്നു. ഓക്കെ, വളരെ സിമ്പിളാണ്. ലെസർ ഒരു അസെറ്റ് പർച്ചേസ് ചെയ്യുന്നു, ബോറോഡ് മണി ഉപയോഗിച്ചുകൊണ്ട് ലോണൊക്കെ എടുത്തുകൊണ്ട് അസെറ്റ് പർച്ചേസ് ചെയ്യുന്നു. ദെൻ ലീസസ് ഇറ്റ് ടു ദ ലെസ്സി, ലെസ്സിക്ക് ലീസിന് കൊടുക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഭാഗങ്ങളാണ് ഇപ്പം ഡിസ്കസ് ചെയ്തത്. ഇനിയും രണ്ട് കാര്യങ്ങളും കൂടെ ഫോംസ് ഓഫ് ഫിനാൻഷ്യൽ ലീസിൽ ഉൾപ്പെടുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫോംസ് ഓഫ് ഫിനാൻഷ്യൽ ലീസിന്റെ മൂന്നാമത്തെ ഭാഗമാണ് ഡയറക്റ്റ് ലീസിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഫേം ലീസസ് അസെറ്റ്സ് ഡയറക്ട്ലി ഫ്രം ലീസിംഗ് കമ്പനി, നോട്ട് ഇറ്റ്, ഡയറക്ട്ലി ഫ്രം ലീസിംഗ് കമ്പനി. ഓക്കെ, ഒരു ഫേമിന് ലീസിന് അസെറ്റ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ലീസിംഗ് കമ്പനിയിൽ പോയി ലീസിനെടുക്കുകയാണ് എങ്കിൽ, ഓക്കെ, ലീസിംഗ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളാണ് ലീസിംഗ് കമ്പനികൾ. ഓക്കെ, ഡയറക്റ്റ് ആയിട്ട് ലീസിംഗ് കമ്പനിയിൽ പോയി തന്നെ ലീസിനെടുക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ലീസിംഗ് എന്ന് പറയാൻ വേണ്ടി പറ്റും. ദെൻ പ്രൈമറി ആൻഡ് സെക്കൻഡറി ലീസിംഗ്. അതിന് പ്രൈമറി ലീസിംഗ് നമുക്ക് ഫ്രണ്ട് എൻഡഡ് ലീസിംഗ്, അതുപോലെ തന്നെ സെക്കൻഡറി ലീസിനെ ബാക്ക് എൻഡഡ് ലീസിംഗും പറയുന്നുണ്ട്. ഓക്കെ, ശ്രദ്ധിക്കാൻ ചിലപ്പോൾ വൺ വേർഡായിട്ട് ഫ്രണ്ട് എൻഡഡ് ലീസിംഗ് എന്താ എന്ത് എന്നായിരിക്കും ചോദിക്കുക, അതുപോലെ തന്നെ ബാക്ക് എൻഡഡ് ലീസിംഗ് എന്നാൽ എന്ത് എന്നായിരിക്കും ചില സാഹചര്യങ്ങളിൽ ചോദിക്കുക. ഓക്കെ, നമുക്ക് എന്താ നോക്കാം. ഇൻ മെനി കേസ് ലീസ് പീരീഡ് മേ ബി എക്സ്റ്റെൻഡ്, നോട്ട് ഇറ്റ്, ലീസ് പീരീഡ് മേ ബി എക്സ്റ്റെൻഡ്. ഫോർ എക്സാമ്പിൾ, രണ്ട് വർഷത്തേക്ക് നമ്മളൊരു ലീസ് പീരീഡ് എടുത്തു എന്ന് വിചാരിക്കാം, ഒരു ലീസിന് അസെറ്റ് എടുത്തു എന്ന് വിചാരിക്കാം. രണ്ട് വർഷം നമുക്ക് മതിയാവാതെ വരുന്ന സാഹചര്യത്തിൽ അത് നമ്മൾ എന്ത് ചെയ്യും, ലീസ് പീരീഡ് എന്ത് ചെയ്യും, എക്സ്റ്റെൻഡ് ചെയ്യും. ഓക്കെ, നാല് വർഷത്തേക്ക് ലീസ് പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്തു എന്ന് വിചാരിക്കാം. ഓക്കെ, രണ്ട് വർഷത്തേക്കാണ് നമ്മൾ ലീസ് പീരീഡ് എടുത്തത്, നമുക്ക് രണ്ട് വർഷം പോരാ, നാല് വർഷത്തേക്ക് എന്ത് ചെയ്തു, നമ്മൾ ലീസ് പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്തു. ഓക്കെ, ടു മോർ ഇയേഴ്സിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, ലീസ് പീരീഡ് എക്സ്റ്റെൻഡ് ചെയ്തു. ഓക്കെ,
ഇതിന്റെ ആദ്യത്തെ രണ്ട് വർഷത്തെ നമ്മൾ എന്തെന്ന് പറയാൻ വേണ്ടി പറ്റും, പ്രൈമറി റിലീസ് പീരീഡ് എന്ന് പറയാൻ വേണ്ടി പറ്റും. പിന്നീടുള്ള രണ്ട് വർഷത്തെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത വർഷത്തെ സെക്കൻഡറി റിലീസ് പീരീഡ് എന്ന് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, ആസ് കമ്പയർഡ് ടു പ്രൈമറി റിലീസ് പീരീഡിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് സെക്കൻഡറി റിലീസ് പീരീഡിൽ ലോ എമൗണ്ട് ഓഫ് ലീസ് റെന്റൽ ലൈഫ് ഉണ്ടാവുക. ഓക്കെ, പ്രൈമറി ലീസ് പീരീഡിലാണ് ഹൈ എമൗണ്ട് ഓഫ് ലീസ് റെന്റ് ഉണ്ടാവുക. ലീസ് റെന്റ് ഓക്കെ, ലീസിന് കൊടുക്കുന്ന പണം. ഓക്കെ, ലീസ് റെന്റ് ഓക്കെ, പ്രൈമറി പീരീഡിൽ ഹൈ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ സെക്കൻഡറി ലീസ് പീരീഡിൽ പ്രൈമറി പീരീഡിനെ വെച്ച് നോക്കുന്ന സമയത്ത് ലെസ് ആയിരിക്കും ഉണ്ടാവുക, ലോ ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഫോംസ് ഓഫ് ഫിനാൻഷ്യൽ ലീസ് ആണ് പറഞ്ഞത്. ഇനി നമുക്ക് നോക്കാം ഫിനാൻഷ്യൽ ലീസിംഗിൽ ഒരുപാട് പ്രോബ്ലമാറ്റിക്കൽ ആസ്പെക്ട്സ് ഉണ്ട്. നമ്മൾ ഈ ഭാഗത്ത് പ്രോബ്ലമാറ്റിക്കൽ ആസ്പെക്ട്സ് നോക്കുന്നില്ല, ഇനി വരുന്ന പാർട്ടുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രോബ്ലമാറ്റിക്കൽ ആസ്പെക്ട്സ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ കൂടുതൽ ചോദിക്കുന്നത് തിയറി ആസ്പെക്ട്സ് ആണ്. ഓക്കെ, നമുക്ക് ഇനി ഒരുപാട് തിയറി ആസ്പെക്ട്സ് നോക്കാനുണ്ട്. തിയറി ആസ്പെക്ട്സ് കഴിഞ്ഞതിന് ശേഷം മാത്രം പ്രോബ്ലമാറ്റിക്കൽ ആസ്പെക്ട്സിലേക്ക് വരാം. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ തിയറി ആസ്പെക്ട്സിലേക്ക് പോവാം. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഡിവിഡൻഡ് പോളിസി ആൻഡ് ഇറ്റ്സ് വാല്യുവേഷൻ. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. റിപ്പീറ്റഡ് നേച്ചറിൽ എസ് എ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഡിവിഡൻഡ് തിയറിയിൽ നിന്ന്. ഓക്കെ, ഡിവിഡൻഡ് പോളിസിയും അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ വാല്യുവേഷനും നെക്സ്റ്റ് പാർട്ടിൽ, അതായത് പാർട്ട് ടുവിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഡിവിഡൻഡ് പോളിസിയും അതിൻ്റെ വാല്യുവേഷനും വളരെ ക്ലിയർ ആയിട്ട് പാർട്ട് ടുവിൽ അപ്ലോഡ് ചെയ്യും. ഉടനെ തന്നെ പാർട്ട് ടു അപ്ലോഡ് ചെയ്യും. ഇന്ന് തന്നെ പാർട്ട് ടു അപ്ലോഡ് ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. പാർട്ട് ടു വീഡിയോക്കായി നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് ഈ ചാനൽ എത്തിക്കുക. കറക്റ്റ് ടൈമിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്ക് ഈ ചാനൽ എത്തിക്കണം. ഓക്കെ, പാർട്ട് ടു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. ഓക്കെ.